എല്ലാ പ്രാവശ്യം പോലെ ഇന്നൊരു ഇറ്റാലിയൻ റെസിപ്പി ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്, ഒരു ഇന്ത്യൻ റെസിപ്പി ആയിട്ടാണ്. കാരണം എൻ്റെ അടുത്ത് പലരും ചോദിച്ചു എന്തുകൊണ്ടാണ് ഇറ്റാലിയൻ മാത്രം കുക്കിനാറ് ചെയ്യുന്നത്, അതായത് ഇറ്റാലിയൻ മാത്രം കുക്ക് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അത് മാത്രമല്ല കേട്ടോ, ചില ഇറ്റാലിയൻ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് മാറിയിട്ട്, എപ്പോഴും ഇറ്റാലിയൻ തന്നെ, ഞങ്ങൾക്ക് കുറച്ച് നിൻ്റെ കുച്ചിയിൽ, അതായത് നിൻ്റെ കുറച്ച് ഡിഷ് ഞങ്ങളെ പരിചയപ്പെടുത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാനപ്പോൾ വിചാരിച്ചു അവർക്ക് കൂടെ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ റെസിപ്പീസ് അവർക്ക് കൂടെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് ഇറ്റാലിയൻ റെസിപ്പി ഇഷ്ടമുള്ളവർക്ക് ഇറ്റാലിയൻ റെസിപ്പി പഠിക്കുകയും ചെയ്യാം, ഇന്ത്യൻ റെസിപ്പി ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഇറ്റാലിയൻ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കുറച്ച് ഇന്ത്യൻ ഡിഷസും ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾക്ക് ഒരു നാടൻ മീറ്റ് കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം നോക്കാം, അത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണം നോക്കാം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു നാടൻ മീറ്റ് കറിയാണ്. ഇത് എൻ്റെ അമ്മച്ചി വെക്കുന്ന സ്റ്റൈലിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. പക്ഷേ ഇതിനേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് തക്കാളി ചേർക്കുന്നുണ്ട്, അതാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. പക്ഷേ ബാക്കി എല്ലാ രീതിയും അമ്മച്ചി വെക്കുന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതൊരു അരക്കിലോ ഇറച്ചിയാണ്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുവാണ്. പിന്നെ ഇവിടെ 2 മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുവാണ് ഇവിടെ. പിന്നെ 4 പച്ചമുളക് കട്ട് ചെയ്തത്, നടുക്ക് കീറിയിട്ട് ഞാൻ 2 അരിഞ്ഞതാണ്. പിന്നെ 2 വലിയ വെളുത്തുള്ളി, ഇവിടെ വലിയ വെളുത്തുള്ളി ആയതിനാൽ ഞാൻ 2 എടുത്തു, 2 വലിയ വെളുത്തുള്ളി. പിന്നെ ഇതുപോലെ 1 കഷ്ണം ഇഞ്ചി, പിന്നെ 1 കുഞ്ഞി കഷ്ണം കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇതൊരു 6-7 ചെറിയ തക്കാളിയാണ്, ഇതുപോലത്തെ ചെറിയ തക്കാളിയാണ് ഞങ്ങൾക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതൊരു 6-7 എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് അത്യാവശ്യം ഇതിന് വേണ്ടിയിട്ടുള്ളത് വേവിക്കാനായിട്ട്. പിന്നെ കറി വെക്കാനായിട്ടുള്ള പൊടികളെല്ലാം നമുക്ക് അത് പിന്നീട് കാണാം. ഇപ്പോൾ നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ഈ മീറ്റ് വേവിച്ചതിന് ശേഷമാണ് ഇത് ഞാൻ പാകം ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് അതിന് ശേഷം കാണാം പൊടികളെല്ലാം. ഓക്കെ, നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇറച്ചി ഞാൻ ഇതിലേക്ക് ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വേവിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വേവിക്കുന്നതിൻ്റെ കൂടെ ഒരു നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന 1 പിടി സവാള ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ഇതിലേക്ക്. പിന്നെ വെളുത്തുള്ളിയിൽ നിന്നും കുറച്ച് വെളുത്തുള്ളി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1-2 തക്കാളിയോളം ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മഞ്ഞൾപ്പൊടിയാണ്. ഇതിലേക്ക് ഞാൻ 1/2 teaspoon മഞ്ഞൾപ്പൊടി, 1/2 teaspoon മല്ലിപ്പൊടി, 1/2 teaspoon മല്ലിപ്പൊടി, പിന്നെ 1/2 teaspoon മുളക് പൊടി. ഇത് കാശ്മീർ മുളക് പൊടിയാണ്. 1/2 teaspoon മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിക്കാതെ കൊണ്ട് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇതിനകത്തേക്ക് കുറച്ച് ഇങ്ങനെയാണ് അമ്മച്ചി, ഞാൻ സാധാരണ വീട്ടിൽ നിന്നപ്പോൾ അമ്മച്ചി ഉണ്ടാക്കിക്കണ്ട്, ഞാൻ വെള്ളം ഒഴിക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും. ഉപ്പ് നമ്മൾ ഇറച്ചി വേകുന്നതിന് മുമ്പ് ഇടുവാണെങ്കിൽ ഇറച്ചി കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് വെന്ത് കഴിഞ്ഞ് കറിയിൽ ഇടാറുണ്ട്. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേവിക്കണമെന്ന് വെച്ചാൽ ഇറച്ചി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേവിക്കുന്നത്. ഓക്കെ, നമുക്കിനി നമ്മുടെ ഇറച്ചി കുക്ക് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞ നാടൻ മീറ്റ് കറി കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 oil വെക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു 5 tablespoon എണ്ണ ഒഴിച്ച് കൊടുക്കും. 5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ അങ്ങോട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പിന്നെ പച്ചമുളക്, എരിവൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. ബാക്കി വെച്ചിരുന്ന നമ്മൾ ഇറച്ചിക്കകത്ത് വേവിച്ചതിൻ്റെ ബാക്കിയുള്ള വെളുത്തുള്ളി കാരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചി ചെറുതായിട്ടൊന്ന് ഞാൻ അരിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും സാധനം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് ഞാൻ ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറി ലീവ്സ് ആണ് തോന്നിട്ട്, നമുക്കത് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ടർമറിക് പൗഡർ ആണ് മഞ്ഞൾ പൊടി. നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ കുറച്ചിട്ടിരുന്നു. ഇതിലേക്ക് നമുക്ക് 1/2 teaspoon കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇത് ഇട്ടതിന് ശേഷം കുറച്ച് നേരം നമുക്ക് മൂത്തിട്ടെടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയാണ്,
ഇത് നമുക്ക് നമ്മൾ വേവിച്ചപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്തിരുന്നു. നമുക്കിതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതും കുറച്ച് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടംപോലെ അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ 1/2 ടീസ്പൂൺ ഇട്ട് വേവിച്ചിരുന്നത്, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അതായത് 1/2 ടീസ്പൂൺ കൂടി മുളക് ചേർത്ത് കൊടുക്കുവാണ്. ഫ്രഷ് മുളക് ചേർത്തതായിരുന്നു 4 സ്പൂൺ. 4 പച്ചമുളക് നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നു. അപ്പം അതുകൊണ്ട് ഈ മുളക് ഞാൻ അവസാനം ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം മറ്റുള്ള പൊടികൾ മൂക്കേണ്ട രീതിയിൽ നമുക്ക് മൂത്ത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അപ്പം നല്ല മൂത്ത മണം വരുന്നുണ്ട് ഇവിടെ. പൊടികളെല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് മിക്സായി. നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് എടുത്തിട്ട് ഇതിലേക്ക് 1/2 കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി എൻ്റെ ഗ്ലാസ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ 1/2 കപ്പ് മതിവെള്ളം. ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമുക്കിത് വെന്താന്ന് നോക്കാം നന്നായിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാത്ത വേറൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഗരം മസാലയാണ്. ഞാൻ വേവിച്ചപ്പോൾ ഗരം മസാല ചേർത്ത് കൊടുത്തില്ലായിരുന്നു. അത് കാരണം ഞാൻ ഇതിനകത്തേക്ക് 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച് ഇറച്ചി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ ഓക്കെ, അപ്പം നമ്മുടെ നാടൻ മീറ്റ് കറി ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നമുക്കിനി വേറൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.